അവർ ചാനൽ നമ്മളിപ്പോൾ പരിചയപ്പെട്ടിരിക്കുന്നത് ബറിഞ്ചറിൻ്റെ X32 എന്ന ഡിജിറ്റൽ കൺസോളാണ്. ഫസ്റ്റ് പാർട്ട് നമ്മൾ കഴിഞ്ഞു. ഇനി സെക്കൻഡ് പാർട്ടിലേക്കാണ്. ഇതിൻ്റെ വർക്കും കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇത് നമുക്ക് ക്ലാസ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് പ്രോ സൗണ്ട് സിസ്റ്റമാണ്. സ്നേഹാസ് പ്രോ സൗണ്ട് സിസ്റ്റം. sgiji സാറാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ഐക്കൺ കൂടി നിൽക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അടുത്തതായി നമുക്ക് ഒരു മൈക്ക് ഇൻപുട്ട് ചെയ്ത് നോക്കാം. പിന്നെ ഇത് നമുക്ക് ഗെയിന് വയ്ക്കാം. ഒന്നാമത്തെ ചാനലിലാണ് ഞാൻ മൈക്ക് കൊടുത്തിട്ടുള്ളത്. ചെക്ക് ടെസ്റ്റ് 1 2 ചെക്ക് ചെക്ക് ചെക്ക്. ഇവിടെ സിഗ്നൽ വരുന്നുണ്ട്, സിഗ്നൽ കാണിക്കുന്നുണ്ട്. ചെക്ക്. അത് കഴിഞ്ഞ് ഒരു സെക്കൻഡ് ഇവിടെ സ്പീക്കറൊന്ന് ഓണാക്കിയിട്ട് ലെഫ്റ്റ് റൈറ്റ് ചെക്ക് ടെസ്റ്റ് 1 2 ചെക്ക് ചെക്ക്. സിഗ്നൽ വരുന്നുണ്ട് ഇതിൽ. ചെക്ക് ചെക്ക് ചെക്ക്. ഇതിൽ ഞാൻ മാട്രിക്സിലോട്ട് അസൈൻ ചെയ്തിട്ടിരിക്കുന്നത് കൊണ്ടാണ് അത് കേൾക്കാത്തത്. ഇതിപ്പോൾ ഞാൻ പ്രോഗ്രാം ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അതായത് ഈ മാട്രിക്സ് ഇവിടെ കൊടുത്താലേ കേൾക്കത്തുള്ളൂ. ചെക്ക് ചെക്ക് ചെക്ക്. ഞാൻ ഫാനിലോട്ട് വരുമ്പം അതിൻ്റെ കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞു തരാം. മൈക്ക് ഇത് സെലക്ട് ചെയ്യുക. ചാനൽ ഒന്ന് സെലക്ട് ചെയ്യുക. ഗെയിൻ കൊടുക്കുക ആദ്യം. ഫാൻറ്റം ആവശ്യമാണെങ്കിൽ ഫാൻറ്റം പവർ ഉപയോഗിക്കുന്ന മൈക്കിനോ ഡി ബോക്സിനൊക്കെ ഫാൻറ്റം പവർ ഉപയോഗിക്കുക. അത് കഴിഞ്ഞ് നേരെ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഗേറ്റാണ്. അപ്പോൾ ഗേറ്റ് വ്യൂ എടുക്കുക. ഇവിടെ ഓൺ ആക്കണം. ഇവിടെ ഓണായി കഴിഞ്ഞിട്ട് നേരെ സ്ക്രീനിലോട്ട് വരുമ്പോൾ ഗേറ്റിൻ്റെ ഇത് കാണാം. ഇത് 2-3 കൺസോളിൽ ഗേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ചുകൂടെ നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ നോബ്, ഗേറ്റിൻ്റെ നോബ്. ഇത് എക്സ്പാൻഡറിലാണ് ഇത് കിടക്കുന്നത്. അതാണ് ഇങ്ങനെ ഇത് ചരിഞ്ഞ് വരുന്നത്. ഇപ്പോൾ ഗേറ്റിലോട്ട് ഇത് മോഡ് ശ്രദ്ധിച്ചാൽ മതി. മോഡ് ഇത് എക്സ്പാൻഡർ. ഇപ്പോൾ ഗേറ്റായി. ഗേറ്റിൻ്റെ ഉപയോഗം അറിയാമല്ലോ. ഇത് ചെക്ക് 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 ടെസ്റ്റ് ചെക്ക് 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 ചെക്ക്. ഇതിപ്പോൾ ത്രെഷോൾഡ് ഞാൻ 51.5 സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് മൈക്കിനാണെങ്കിൽ ഇത്രയൊന്നും ആവശ്യമില്ല. മൈക്കിനാണെങ്കിൽ എക്സ്പാൻഡർ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അല്ലാതെ പെർക്കഷൻ, ഡ്രംസ് ഇതിനൊക്കെ ആയിരിക്കും ഗേറ്റ് ഉപയോഗിക്കുന്നത് കൂടുതൽ നല്ലത്. അത് ഓരോരുത്തരെ ഉപയോഗം പോലെ ഉപയോഗിക്കാം. പിന്നെ ഇതിന് ഡക്കർ എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഉണ്ട്. അതും ഈ മെത്തേഡ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇത് അറ്റാക്ക്, ഹോൾഡ്, റിലീസ്. ഈ നമ്മുടെ ഗേറ്റ് ചെയ്ത ശബ്ദത്തിന് അറ്റാക്ക് ചെയ്യുന്നതും റിലീസ്, അത് ഓരോ ഇൻസ്ട്രുമെൻസിൻ്റെയും ഓരോ ഉപയോഗത്തിനനുസരിച്ചാണ് നമ്മളിതിനെ വാല്യൂ സെറ്റ് ചെയ്യേണ്ടത്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഇതിൻ്റെ റേഞ്ച് എന്ന് പറഞ്ഞ ഒരു ബട്ടണുണ്ട്. അതായത് റേഞ്ച് ഫുള്ളാക്കി കഴിഞ്ഞ് ഇങ്ങനത്തെ ഒരു മാറ്റം സംഭവിക്കും. അത് റേഞ്ച് എന്ന് പറയുമ്പോൾ ഇത് സഡനായിട്ടുള്ള ഒരു ഇത് വേണമെങ്കിലാണ് ഈ റേഞ്ച് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്. ഇപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ ഈ ഗേറ്റിൻ്റെത്. അടുത്ത് കംപ്രസറാണ്. കംപ്രസർ നമുക്ക് ഇവിടെ നിന്നും ഓണാക്കാം. അല്ലാതെ നമുക്ക് വേണ്ട ഇവിടെ തന്നെ ഈ സ്വിച്ചുകൾ ബട്ടൺ നേരത്തെ പറഞ്ഞില്ല. ഈ ബട്ടൺ ഇത് നെക്സ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇതിലോട്ട് വരും. പിന്നെ ഈ
ഈ പേജ് സെലക്ട് എന്നുള്ള ബട്ടൺ, അതിൻ്റെ നമ്മുടെ മുകളിലെല്ലാം കാണിക്കുന്നുണ്ട്. ഇപ്പം ആദ്യം ഗേറ്റിലാണ് കിടന്നത്, ഇപ്പോൾ അതാ ഗേറ്റ്, അത് കഴിഞ്ഞ് കംപ്രസറിലോട്ടായി, ഡൈനാമിക്സിലോട്ടായി. ഈ ബട്ടണാണ് പിന്നെ ഡൈനാമിക്സ്. ഓക്കെ, അതിവിടെ തന്നെ ഈ ഒന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ 2 രീതിയിൽ ഓണാക്കാം. അവിടെ ഓണാക്കാം, ഇവിടെ ഓണാക്കാം. പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഓണായി. ഇത് കംപ്രസറിൻ്റെ റേഷ്യോ, ഇതാണ് അതിൻ്റെ ത്രെഷോൾഡ്. റേഷ്യോനെ പറ്റിയൊക്കെ ക്ലാസ് എടുത്തിട്ടുണ്ടല്ലോ അല്ലേ നേരത്തെ. അതായത് നമ്മൾ ത്രെഷോൾഡ് സെറ്റ് ചെയ്യുന്നതിൻ്റെ ഇപ്പം 4 ആണ് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ 4 dB, ഇപ്പം ഇത് 2.5, 1.5, അതായത് 5 dB. അതിപ്പം -24 കഴിഞ്ഞിട്ട് പിന്നെ 5 dB കൂടെ +5 dB കൂടെ വരുമ്പോൾ 1 dB കടത്തിവിടും. അങ്ങനെയുള്ളതാണ്. പിന്നെ ഇതതിൻ്റെ അറ്റാക്ക്, റിലീസ്, ഹോൾഡ്, അതെല്ലാം ഈ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഒരു ലെയർ കൂടെ ഉണ്ട് ഇതിന്. അടുത്ത ലെയർ, അതായത് ഈ ബട്ടണാണ് ലെയർ. അടുത്ത് പോയി കഴിഞ്ഞാൽ ഈ ഫ്രീക്വൻസി ഫിൽറ്ററുകളാണ്. ഫിൽറ്റർ പിന്നെ ഹാർഡ്, സോഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് KNE എന്ന് പറഞ്ഞ് KNE അതുണ്ട്. അത് 3 വാല്യൂസ് ഉണ്ട്. അതിങ്ങനെ ചെറിയ ചേഞ്ച് വരും അതിൽ. അത് നമുക്ക് ആവശ്യത്തിന് ഏതാണോ ഉപയോഗം അതിനനുസരിച്ച് ഉപയോഗിക്കാം. പിന്നെ ഈ കംപ്രസർ തന്നെ ലിമിറ്ററും ആക്കാം. ഈ റേഷ്യോ ഫുള്ളാക്കിയിട്ട 100-ലിട്ട ഇത് ലിമിറ്ററായി. അതൊന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇതിൽ ഹോൾഡും റിലീസും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് ഇതാവും. ഉണ്ടല്ലോ കംപ്രസർ ഓൺ ആവുന്നത്. അടുത്തതായിട്ട് ലോക്കട്ടാണ്, ഹൈ പാസ് ഫിൽറ്റർ. ലോക്കട്ട് എടുക്കുക, ഇവിടെ ഒരു വാല്യൂ അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു 80 Hz നമ്മുടെ ഇഷ്ടം പോലെ വയ്ക്കാം, എത്രയാണോ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഇത് മാറും. പിന്നെ ഇതാണ് ഹൈ പാസ് ഫിൽറ്റർ, ലോക്കട്ട് എന്നും പറയാം. അത് കഴിഞ്ഞിട്ട് EQ സെക്ഷനിലോട്ട് വരാം. EQ നേരത്തെ പോലെയാണ്, നമുക്കിവിടെ വേണോ ഇവിടെ നിന്ന് എടുക്കാം. പിന്നെ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇവിടെ അതിൻ്റെ ലെയറിൽ പോയി കഴിഞ്ഞ് EQ വന്നു. പിന്നെ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഓണാക്കാം, അവിടെയും ഓണാക്കാൻ പറ്റും. അത് കഴിഞ്ഞ് ഇപ്പോൾ ലോ ഷെൽഫിലാണ് കിടക്കുന്നത്, ലോ കൂടുന്നതാണ്. ഇത് അതിൻ്റെ ഫ്രീക്വൻസി ചേഞ്ച് ചെയ്യാനുള്ളതാണ്. അതെല്ലാം എഴുതിയിട്ടുണ്ട് ഇവിടെ. ഫ്രീക്വൻസി ചേഞ്ച് ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞ് ലോ മിഡിലോട്ട് വരുമ്പോൾ ഇങ്ങനെയാണ് ഫ്രീക്വൻസി. പിന്നെ അതിൻ്റെ വിഡ്ത്ത് എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാം, ക്യൂ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള അതെല്ലാം എന്താ ഇവിടുത്തെ ബട്ടണാണ്. ഞാൻ ആദ്യം കാണിച്ചു തന്നിട്ടുണ്ട്. അത് അതിനെക്കുറിച്ച് വലിയ വിശദമായിട്ട് പറയുന്നില്ല. പിന്നെ EQ മനസ്സിലായല്ലോ. EQ ഇത് ഹോം പേജിൽ വരുമ്പോൾ നമുക്ക് ആ ചാനലിലുള്ള എല്ലാം എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതെല്ലാം അറിയാൻ നോക്കും. ഹോം പേജ് ഇതാണ് ഹോം പേജ്. പിന്നെ ഈ EQ മാത്രം നമുക്ക് ആവശ്യമുള്ളപ്പോൾ EQ ഏതാണോ വ്യൂ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ EQ മാത്രം വരും. ഇതിങ്ങനെ വരും. പിന്നെ തിരിച്ച് ആ ഹോം പേജിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ചാനലിൽ എന്തൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് എല്ലാം അറിയാൻ പറ്റും.
ഇതിൽ തന്നെ കാണും. ഫാൻറ്റം പവർ ഓൺ ആക്കിയിട്ടുണ്ടോ, ഇൻവെർട്ട് ചെയ്തിട്ടുണ്ടോ, ചാനൽ ഡിലേ ചെയ്തിട്ടുണ്ടോ. ഡിലേ ചെയ്യാൻ ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഗേറ്റ്, EQ, കംപ്രസർ. പിന്നെ ഈ കംപ്രസർ നമുക്ക് ഇതിന് മുന്നേയും ആക്കാം. അതായത് ഈക്വലൈസറിന് മുന്നേയും നമുക്ക് കംപ്രസറാക്കാം. അതായത് നമ്മൾ ഓക്സിലറിയിലോട്ട് സെൻഡ് ചെയ്യുമ്പോൾ കംപ്രസർ കഴിഞ്ഞിട്ടാണോ, പിന്നെ EQ കഴിഞ്ഞിട്ടാണോ അതിൻ്റെ ചാനലിലോട്ട് പോകേണ്ടത്, കംപ്രസർ ഇവിടെ അതിൽ ആഡ് ചെയ്യണമെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. പിന്നെ ഇത് ലെഫ്റ്റ് റൈറ്റ് ബട്ടൺ ഓരോ ചാനലിൽ നമ്മൾ നോക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തോളണം. ഇത് ഇവിടെ ആ ചാനലിലോട്ട് പോകേണ്ടതാണത്. അത് ഇവിടെ ഒന്ന് ഓണാക്കണം. പിന്നെ മെയിൻ ഇത് സബിന് വേണ്ടിയാണ് ഇപ്പോഴത്തെ ഇതിൽ വരുന്നത്. സബിന് മോണോ ഔട്ട് ഉദ്ദേശത്തോടെയാണ്. ഇതിപ്പോൾ മോണോ ഔട്ട് വഴി ചെയ്യുന്നവർക്ക് ഇത് ഓണാക്കിയിട്ട് ഇതുവഴി തന്നെ സെൻഡ് ചെയ്യാം. അതിൻ്റെ ചാനൽ റൂട്ടിങ്ങെല്ലാം ഞാൻ പറഞ്ഞുതരാം. ബാക്കി ആ ചാനലിനെ സംബന്ധിച്ചിട്ട് EQ ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞതായി ഈ ചാനലിൽ ഡിലേ ചെയ്യാനായിട്ടൊന്ന് പറയാം. ഈ ചാനലിൻ്റെ നമ്മൾ ആ ചാനൽ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ കോൺഫിഗറിൽ പോയി കഴിഞ്ഞാൽ, കോൺഫിഗർ എന്ന് പറയും. അതായത് ഈ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഹോം പേജിൽ നിന്ന് ഈ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ കോൺഫിഗർ എന്ന് പറഞ്ഞ പേജിലോട്ടെത്തും കോൺഫിഗർ. അതിൽ ഡിലേ അതിൻ്റെ നേരെ ഉള്ള ബട്ടണൊന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓണായി നമുക്ക് ആ ചാനലിൽ ഡിലേ ചെയ്യാം. ആ ചാനൽ ഇൻപുട്ടിനെ ഡിലേ ചെയ്യാനുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ലിങ്ക് ഒന്നാമത്തെ ചാനലും രണ്ടാമത്തെ ചാനലും ലിങ്ക് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ആ ലിങ്കിൻ്റെ ഓപ്ഷൻ ഹോം പേജിൽ തന്നെ കിട്ടും. കിടപ്പുണ്ട്. ലിങ്ക് കൊടുത്തു കഴിഞ്ഞാൽ 1ഉം 2ഉം ലിങ്കാവും. എക്സ്പ്രഷനിലൊക്കെ ഉള്ളതുപോലെ തന്നെ 1ഉം 2ഉം മാത്രമേ ലിങ്കാവുള്ളൂ. അത് കഴിഞ്ഞ് 2ഉം 3ഉം ലിങ്കാവില്ല, 3ഉം 4ഉം ലിങ്കാവും. അത് എസ് കൊടുത്താൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും ചാനൽ ലിങ്കായി. പിന്നെ അതിൽ പാൻ കൺട്രോൾ ഓട്ടോമാറ്റിക് നമ്മൾ തിരിക്കണ്ട. ഇത് പാൻ കൺട്രോൾ ആയിക്കോളും. പിന്നെ നമ്മൾ പാൻ മാറ്റണ്ട. ലിങ്ക് ചെയ്യുമ്പോൾ തന്നെ പാൻ കൺട്രോൾ ഓട്ടോമാറ്റിക്കലി മാറിക്കോളും. തിരിച്ചത് ലിങ്ക് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ആ പാന് മാറ്റണം. അതായത് ഇപ്പോൾ ഞാൻ ലിങ്ക് ഓഫ് ചെയ്തായിട്ടും പാൻ പഴയ രീതിയിൽ തന്നെ പാൻ ഉള്ളത്. അപ്പോൾ അതിനെ തിരിച്ച് സെൻറ്ററിലോട്ട് കൊണ്ടുവരണം.